ബാംഗ്ലൂരിൻ്റെ ബസ് ഉണ്ടോ? നല്ല അടിപൊളി ബസ്സാണ്. സൂപ്പർ ബസ് ഗൈസ്, അടിപൊളിയല്ലേ? ഗൈസ്, ഇഷ്ടംപോലെ പശുവുണ്ട് ഈ സ്ഥലത്തിൽ. മണവൂർ വില്ലേജ്. നോക്കിക്കോ എത്ര പശുവുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇത്ര പശുവുണ്ടോ അറിയത്തില്ല, ബട്ട് ഈ നാട്ടിൽ ഇത്ര പശുവുണ്ട്. ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. പശുവുണ്ട്, കാലയുണ്ട്, മിക്സിങ്ങാണ്. ക്ലോസപ്പ് കാണിക്കാം. നോക്കിക്കോ ഇഷ്ടം പോലെ ഉണ്ട്. ഗൈസ്, നിങ്ങൾക്കിവിടെ കാണാം നല്ല ഒരു വില്ലേജാണ്. രണ്ടും വശം നിങ്ങൾക്ക് പച്ച കാണാം. മൊത്തം തോട്ടാണ് ഗൈസ്. നോക്കിക്കേ ഇതുപോലെ. അടിപൊളിയാണ്. നോക്കിക്കേ സുന്ദരമായ സ്ഥലമാണ് ഗൈസ്. നോക്കിക്കേ കണ്ണിന് ഒരു നല്ല കുളിർച്ച കാഴ്ച കാണാം. കാണാം സംഭവക്കുള്ള അടിപൊളിയല്ലേ? നല്ല പച്ച. ഗൈസ് അടിപൊളിയല്ലേ? ഒരു ഡാൻസ് കളിക്കാൻ തോന്നുന്നു ഇവിടെ. നല്ലൊരു വില്ലേജ് സ്ഥലമാണ്. അങ്ങോട്ട് റോഡും രണ്ട് വശം നിങ്ങൾക്ക് കാണാം. നല്ല കൃഷി സ്ഥലമാണ്. നിങ്ങൾക്ക് മെയിൻ ക്യാമറയിൽ കാണാം. Nature love guys. If you love this nature, please comment below. Come this side, you can see such a beautiful greenish guys, greenish. Your eyes will glow like such a beautiful place guys. Check it out. A beautiful car, but beautiful location. This എന്താ അടിപൊളിയല്ലേ? ഗൈസ് നോക്കിക്കേ, എൻ്റെ പപ്പ അവിടെ വന്നിട്ട് വ്ളോഗ് എടുത്തോണ്ടിരിക്കുകയാണ്. യൂട്യൂബ് വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുക കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ദൂരെ ഇരുന്ന് കാണാം. ഒന്ന് കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുകയാണ്. ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ ഗൈസ്. കാർ പാർക്കിംഗ് അവിടെ ഇട്ടിട്ടുണ്ട്. സോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മറീന ബീച്ച്. പപ്പളി ചോൾ മമ്മി പോകുന്നുണ്ട് മുമ്പേ, അപ്പോൾ കാണാം. സോ നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. ഓ മൊത്തം ക്രൗഡായിരുന്നു ഗൈസിനല്ലേ. രാത്രി ലേറ്റായിപ്പോയി മറീന ബീച്ച് കയറാൻ. രാത്രിയിൽ വ്യൂ നല്ലതായിരിക്കും. ഇത് കാണാമെന്നില്ല. ഇതാണ് പട്ടി ഡാൻസ് കളിക്കുന്നുണ്ട്. ഓ എന്തോ ഒരു കളിക്ക് നല്ലപോലെ കളി കൊള്ളാം. So guys, this is Marina Beach. See the beautiful view. Oof, എത്ര ദൂരം. Guys, welcome back to Marina Beach. Marina Beachil വന്നിട്ടുണ്ട്. മമ്മിയുണ്ട്. മറീന ബീച്ചിൽ വന്നിട്ടുണ്ട്. രാവിലെ ഇങ്ങനെ നടക്കാൻ വന്നിട്ടുണ്ട്.
രാവിലെ കുറേ ഫ്രണ്ട്സ് കിട്ടി. സ്കോട്ട്സ് മറീന ബീച്ച് സ്കോട്ട്സ് ഇവർ നൈറ്റ് ഷിഫ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അവൻ ഡേ ഷിഫ്റ്റ്, ഇത് നൈറ്റ് ഷിഫ്റ്റ്. കടകളുണ്ട്, പിള്ളേർക്ക് കളിക്കാൻ കാര്യങ്ങളുണ്ട്. രാത്രിയും ഉച്ചയ്ക്കും വൈകുന്നേരം വന്നാൽ ഞങ്ങൾക്ക് മറീന ബീച്ചിൽ ഒയ്യോ കടൽ ഗൈസ്, കടൽ കാണാം. ഉണ്ട് വെള്ളം പൊങ്ങുന്നു. അയ്യോ കടലടുത്ത് വരുമ്പോൾ പേടിയാണ്. വന്നോളൂ ഗൈസ്, വന്നോളൂ. ലോട്ട്സ് ഓഫ് കണ്ടോ, ഓ അടിപൊളിയാണ് ഗൈസ്. If you get any tsunami, that's it. See, you can see beach. Mom is going here. Mom, dad, brother is going here. Brother's cousin, brother. Oh, what a boat land, guys. Boat land.